എല്ലാവർക്കും വിനീത നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം അധ്യായം 7 ശ്ലോകം 16, 17, 18, 19, 20, 21, 22, 23, 24 9 ശ്ലോകങ്ങൾ ഇന്ന് നമുക്ക് നോക്കാം. ആ ബ്രാഹ്മണർക്ക് ധാരാളം വസ്ത്രങ്ങളും ഒക്കെ ദാനം ചെയ്തു. ഇനിയിപ്പോ പശുക്കളെ ദാനം ചെയ്ത കാര്യം പറയണു നന്ദഗോപര്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗംഗണപതയേ നമഃ. സംസരസ്വത്യൈ നമഃ. ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16. ഗാവഃ സർവഗുണോ വേദ വാസസ്രഗ്രുഗ്മമാലിനേ ആത്മജാഭ്യുദയാർത്ഥായ പ്രാദാത്തേ ചാന്വയുഞ്ജത. ധാരാളം പാലുള്ളതും ലക്ഷണം തികഞ്ഞ സൗന്ദര്യമുള്ളവയും അതുപോലെ സ്വഭാവ ഗുണമുള്ളവയും. ചവിട്ടലൊക്കെ ഉള്ള പശുവിനെ ഒന്നും ദാനം ചെയ്യാൻ പാടില്ലല്ലോ, അതാണ്. പിന്നെ വിശേഷ വസ്ത്രം, പൂമാല, സ്വർണമാല, ഇതൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് ആ പശുക്കളെ. അങ്ങനെയുള്ള പശുക്കളെ പുത്രന്റെ അഭിവൃദ്ധി ഉദ്ദേശിച്ചുകൊണ്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു നന്ദഗോപര്. അപ്പൊ അവര് നല്ലോണം അനുഗ്രഹിക്കുകയും ചെയ്തു. വിപ്രാമന്ത്രവിദോ യുക്താ തൈർയാ പ്രോക്താ തഥാശിഷ താ നിഷ്ഫലാ ഭവിഷ്യന്തി ന കദാചിത് അപി ഗുണം. വേദം പഠിച്ചവരും മന്ത്രങ്ങൾ അറിയണവരും ഭഗവാനെ ഭക്തിപൂർവ്വം ഉപാസിക്കുന്നവരുമായിട്ടുള്ള ആ ബ്രാഹ്മണര് ചെയ്യണതായിട്ടുള്ള ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ ഒരിക്കലും വിഫലമായിട്ട് വരില്ല. എന്താ വെച്ചാൽ അവര് അത്രയും സന്തോഷത്തോടും ഹൃദയപൂർവ്വം തന്നെ ആത്മാർത്ഥമായിട്ടാണ് അനുഗ്രഹിക്കണതേ. അപ്പൊ എങ്ങനെ അവര് അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഫലിച്ചു എന്നതാണ്. ഏകദാരോഹമാരൂഢം ലാളയന്തി സുതം സതി ഗരിമാണം ശിശോർവോഢം നസേഹേ ഗിരികൂടവത് നിപദ. തൃണാവർത്ത വധം കഥ പറയാൻ പോവാണ്. ഒരു ദിവസം യശോദമ്മ, കുട്ടിക്ക് 1 വയസ്സൊക്കെ ആയി, മടിയില് കയറ്റി ഇങ്ങനെ പുത്രന്റെ മടിയിലിരുത്തിയിട്ട് ആ പുത്രന്റെ മുഖം കണ്ടപ്പോ സുന്ദരമായ മുഖം ഇങ്ങനെ അമ്മയെ നോക്കി നല്ലോണം ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അമ്മയെ നോക്കിയിട്ട് ആ മന്ദഹാസം അങ്ങോട്ട് കണ്ടപ്പോ എന്തൊരു സുന്ദര മന്ദഹാസം. അങ്ങനെ ചുംബിച്ചുകൊണ്ട് ഉമ്മ വയ്ക്കുക പറയില്ലേ, അമ്മ തൊടുവിച്ച പൊട്ടുമാഞ്ഞു ഉമ്മ വെച്ചായിരിക്കാം. അമ്മ തന്നെ തൊടിച്ചതാണ് രാവിലെ പൊട്ട്. ഉമ്മ വെച്ച് ആ പൊട്ട് മാഞ്ഞു പോയി. അത്രയും അങ്ങനെ ലാളിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വല്ലാത്തൊരു കനം ഉണ്ണിക്ക്. ഇതേവരല്ല കനം അങ്ങനെ കൂടി വന്നിട്ട് യശോദമ്മയ്ക്ക് മടിയിലിരുത്താൻ പറ്റണില്ല. ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നി. അങ്ങനെ ഇത്രയും കനം. അപ്പൊ തൃണാവർത്തൻ, അപ്പൊ ഭഗവാൻ എന്ത് വിചാരിച്ചു, തൃണാവർത്തൻ വരാറായി, കണ്ണനെ എടുത്തോണ്ട് പൊക്കി കൊണ്ടുപോകും. ഇനിയിപ്പോ യശോദ ചോട്ടിൽ കിടത്തിയില്ലാച്ചാലോ കനം വന്നാൽ. ഇങ്ങനെ ചുംബിച്ചോണ്ട് ലാളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ആ യശോദയും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും തൃണാവർത്തൻ. അപ്പൊ അത് കൂടുതൽ ബുദ്ധിമുട്ടാവില്ലേ, അമ്മയ്ക്ക് വിഷമാവില്ലേ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു, അതാണ് എനിക്ക് അങ്ങോട്ട് കനം കൂട്ടിയപ്പോ യശോദമ്മ ചോട്ടിൽ വെച്ചു. അയ്യോ, ആ അസുരന്റെ മായ ജയിക്കണ്ടേ, ഭഗവാൻ അതിനേക്കാളും അറിയണ ആളല്ലേ. അതുകൊണ്ട് വേഗം യശോദമ്മ അപ്പതാ പുണ്യ നിലത്ത് വെച്ചിട്ട് പോണു. ഭൂമൗനിധായ തം ഗോപി വിസ്മിതാ ഭാരപീഡിതാ മഹാപുരുഷമാദധ്യോ ജഗദാമാസ കർമ്മസു. ഇങ്ങനെ എന്താണാവോ ഇങ്ങനൊരു കനം ഉണ്ണിക്ക് എന്നൊക്കെ വിചാരിച്ചു അവിടെ ഇരിക്കുക, എനിക്ക് വയ്യ, കാല് വേദനിച്ചിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ യശോദ അത്ഭുതം തോന്നുന്നുണ്ട്. എന്നാലും ഇവിടെ ഇരിക്കട്ടെ, അമ്മ ഇപ്പൊ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിലത്ത് ഇരുത്തി. അവിടെ ഇരുന്ന് കളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് വിചാരിച്ചു, ഈശ്വരാ ഉണ്ണിക്ക് ഒരാപത്തും വരരുതേ, ഞാൻ പണികളൊക്കെ ചെയ്യണ്ടേ എന്ന് പ്രാർത്ഥിക്കണമുണ്ട്. ഒരാപത്തും വരുത്തരുതേ എന്ന്. ഈ പൂതന വന്നു പോയതിനു ശേഷം കൂടുതൽ പ്രാർത്ഥനയാ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ദൈത്യോ നാം തൃണാവർത്ത കംസഭൃത്യ പ്രണോദിത ചക്രവാദസ്വരൂപേണ
ജഹാരാസീനം അർഭകം ഗോകുലം സർവമാവൃണ്വൻ പുഷ്ണൻ ചക്ഷൂം ശിരേണുഭി ഈരയൻ സുമഹാഘോര ശബ്ദേന പ്രതിശോദിശ. അപ്പൊ കംസന് മനസ്സിലായിട്ടുണ്ട് ഈ പൂതനെ കൊന്നത് ഈ നന്ദഗോപരുടെ ഉണ്ണിയാണ്. അപ്പൊ ആ ഉണ്ണി വേഗം പോയി കൊന്നിട്ട് വാന്ന് പറഞ്ഞിട്ട് തൃണാവർത്തനെ അയച്ചിരിക്കുക. അപ്പൊ തൃണാവർത്തൻ എന്തു ചെയ്തു? ഭയങ്കരമായൊരു ചുഴലിക്കാറ്റിന്റെ സ്വരൂപം അങ്ങോട്ട് എടുത്ത് പൊടി, ഗോകുലം മുഴുവനും അതിഭയങ്കരമായ പൊടി കൊണ്ട്, പുറത്തേക്കൊന്നും അവർക്ക് ഒന്നും കാണാനേ പറ്റണില്ല. ഒരു വീട്ടിൽ നിന്ന് ആർക്കും പുറത്തിറങ്ങാൻ പറ്റണില്ല. എല്ലാ സ്ഥലത്തും അതിഭയങ്കര പൊടി കൊണ്ട് കാറ്റും വാതിലും ജനലും ഒക്കെ ഭയങ്കരമായിട്ട് അടയണു, കല്ലുകളൊക്കെ ഇങ്ങനെ വന്നു വീഴണു. അങ്ങനെയല്ലേ, അതിഭയങ്കരമായ ചുഴലിക്കാറ്റ്. അപ്പൊ ജനങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റണില്ല, തൊട്ടടുത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ പറ്റില്ല. അങ്ങനെ അതിഭയങ്കര ശബ്ദവും നാലു ഭാഗത്തും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങനെ ആയ സമയത്ത് ആരും അറിയില്ലല്ലോ. അപ്പൊ അതേ തൃണാവർത്തൻ ഭഗവാനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. മുഹൂർത്തമഭവൽ ഗോഷ്ഠം രജസാ തമസാവൃതം സുതം യശോദാ നാപശ്യൽ തസ്മിൻ ന്യസ്തവതീയത. അങ്ങനെ ഗോകുലത്തില് കുറച്ചു സമയം പൊടി നിറഞ്ഞതുകൊണ്ട് ജനങ്ങളെ കാണാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും കാണാൻ പറ്റുന്നില്ല. ഇരുട്ട്, കുറ്റാകുറ്റം ഇരുട്ട് അങ്ങോട്ട് വ്യാപിച്ചു, രാത്രി പോലെ. കഠിന ശബ്ദവും പൊടിയും ഇരുട്ടും ഒക്കെ കണ്ടപ്പോ ഇത് എന്താണാവോ ഈശ്വര, ഉണ്ണി എവിടെ ഇരുത്തേക്കണെന്ന് വെച്ചാൽ വേഗം യശോദ ഓടി. അവിടെ ചെന്ന് നോക്കിയപ്പോ എന്താ, അവിടെ കിടത്തിരുന്ന സ്ഥലത്ത് കുട്ടിയെ കാണാനില്ല. ആ യശോദയ്ക്ക് അങ്ങോട്ട് വേഷം ഉറക്ക കരയാൻ തുടങ്ങി യശോദമ്മ. നാപശ്യൽ കശ്ചനാത്മാനം പരം ചാപി വിമോഹിത തൃണാവർത്ത നിസൃഷ്ടാഭി ശർക്കരാഭിരുപദ്രുത. തൃണാവർത്തന്റെ കൊടുങ്കാറ്റ് കൊണ്ട് ഭയങ്കരമായിട്ട് കല്ലൊക്കെ വന്ന് വീഴുണ്ടായിരുന്നു. അത് കാരണം എല്ലാവരും, ഗോകുലത്തിലുള്ള ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ അത് മേത്ത് വീണിട്ട് അവര് ബോധം കെട്ട് വീണു. അവർക്ക് ഇതൊന്നും ആദ്യത്തെ സംഭവമല്ലേ, ഇങ്ങനെ ആർക്കും ഒരു ബോധമില്ലാതെ എല്ലാവരും ബോധം കെട്ട് വീണു. ഇത് ഖരപവന ചക്രപാം സുവർഷേ സുതപദവീം അബലാവിലക്ഷ്യമാത അധികരുണമനുസ്മരന്ത്യശോചൽ ഭുവി പതിതാ മൃതവത്സകാ യഥാഗൗ. ഇങ്ങനെ അതിക്രൂരമായി അടിച്ചുകൊണ്ടിരിക്കുന്ന ആ ചുഴലിക്കാറ്റിൽ നിന്ന് പൊടി ഇങ്ങനെ ധാരധാരയായിട്ട് ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കുട്ടിയെ അങ്ങനെ കാണാനൊന്നും പറ്റില്ല. ഇരുട്ടും ആരാ എന്താ ബാക്കിയുള്ളവരൊക്കെ എവിടെയാണോ, എന്താ ചെയ്യണാവോ, ഒന്നും ആരോടാ പറയാ, ഒരാളെ കാണാനുമില്ല. അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്ര ഭാഗ്യം കെട്ടവളായി തീർന്നല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് ദുഃഖിച്ചു. മാത്രല്ല ഇനി എന്താ ചെയ്യാന്നുള്ളതില് വല്ലാത്ത വിഷമിച്ചിട്ട് യശോദ ദുഃഖം സഹിക്കാൻ വയ്യാതെ മോഹാലസ്യപ്പെട്ട് ഭൂമിയിൽ വീണു. മൃതവത്സകാ യഥാഗൗ എന്നാ പറഞ്ഞിരിക്കണത്. കുട്ടി ചത്തുപോയ പശു എങ്ങനെ കരയാ, അതുപോലെ കരഞ്ഞുകൊണ്ട് യശോദ കരഞ്ഞ് അത് അവസാനം ബോധം കെട്ടു വീണു. ഭഗവാൻ അതാ അവരെ കഴുത്തിൽ പിടിച്ച് ഞെക്കി താഴത്തിട്ട് കൊല്ലണു. അതൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കേൾക്കാം. ബാക്കിയുള്ള ശ്ലോകങ്ങള് നാളെ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.